രാവിലെ തന്നെ നമ്മൾ ബൈക്കൊക്കെ സ്റ്റാർട്ട് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. അതാണ് സജനയ്ക്ക് കൊടുക്കുന്ന ഹിമാലയൻ. ഞാൻ പുള്ളിയുടെ ബൈക്കിനെ പഴയ ബൈക്കിനെ എടുത്തു. കാരണം പഴയത് BS3 ആയതുകൊണ്ട് നല്ല പവറാണ്. ഇതാണ് 2 റോയൽ എൻഫീൽഡ്. ഇതാണ് സമ്രാട്ട് സാബ്, സമ്രാട്ട് ബ്രോ. പുള്ളിയാണ് നമ്മുടെ മാർഷലും ഭക്ഷണമൊക്കെ. ഇത് ധാരാപുരത്ത് നിന്ന് വന്ന മഹേന്ദ്രൻ. പുള്ളി ഒരു നാഗാലാൻഡ് ടൂറിൽ കഴിഞ്ഞ് വന്നിരിക്കുകയാണ്. സജന റെഡി ആയിരിക്കുന്നുണ്ട്. ഇതാണ് നമ്മൾ താമസിച്ച ഒരു ബിൽഡിംഗ്. വാട്ട്സ് ദ നെയിം? ലാ കാസൽ. ഇത് ഷില്ലോങ്ങിലുള്ള ഒരു 1-2 ബെഡ്റൂമുള്ള ഒരു ചെറിയ സംഭവമാണ്. എല്ലാം നമ്മുടെ മെക്കാനിക്സിൻ്റെ ടൂൾസും ഒക്കെ പൊടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അത്യാവശ്യം വരുന്ന സാധനങ്ങളൊക്കെ ഇതാക്കാം. ഏതായാലും നമ്മൾ യാത്ര തുടങ്ങാൻ പോവാണ്. 8:30 നമ്മൾ തിരിക്കും. ഓക്കെ. ஆக்சிலேட்டர் ஸ்விட்ச் ஆஃப் பண்ணுங்க. கிக்கரில் ஸ்டார்ட் பண்ணுங்க. கிக்கரில் അടിപൊളി ലൊക്കേഷനാണ്. സമതലമായ ഭൂമി. മാർഷലുമായിട്ട് ഏതോ ഗംഭീരമായ ചർച്ചയിലാണ്. ഇന്ന് രാത്രി ഇവിടെ ടെൻറ്റിലാണ് കിടക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ പൈതൽ മലയിൽ ഇതേപോലെ ഒന്ന് ചെയ്യാൻ ആക്ച്വലായിട്ട് വലിയൊരു വിഷയമുള്ള കേസല്ല. കാര്യം ഇതൊക്കെ കണ്ടപ്പോൾ നമുക്കങ്ങനെ ഇതാകുന്നുണ്ട്. പിന്നെ നല്ല തണുപ്പുണ്ട്. ഇന്ന് ഈ മലയിലാണ് രാത്രി. ഇവിടെ ഇപ്പോൾ ഒരു ടോയ്ലറ്റും ഭക്ഷണമൊന്നുമില്ല. ഭക്ഷണം ആക്ച്വലായിട്ട് അവിടെ ഒരു ചെറിയ കിച്ചൺ പോലെ ഉണ്ടാവും. ചിലപ്പം അവിടെ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവരുന്നതായിരിക്കും. പിന്നെ ടോയ്ലറ്റിൽ വെള്ളം കൊണ്ടുപോയി നമ്മൾ തന്നെ ഇതാക്കേണ്ടി വരും. ഇന്ത്യൻ ടൈപ്പാണെന്ന് തോന്നുന്നു. നാളെ രാവിലെ മോർണിംഗിൽ ഒരു സൂര്യ ഉദയമൊക്കെ ഇവിടെ നിന്ന് കാണാം. ക്യാമ്പിലെ സൂര്യോദയം 2 മിനിറ്റ് വൈകി. നേരത്തെ ഞാൻ കണ്ടു, പക്ഷേ ഇതൊക്കെ കൊണ്ടുവരാൻ വേണ്ടി വൈകി. രാവിലെ മഞ്ഞൊക്കെ ഇങ്ങനെ. ഇതാണ് നമ്മൾ കിടന്ന ടെൻറ്റ്. മറ്റ് ടെൻറ്റുകളിലൊക്കെ ആൾക്കാർ ഇറങ്ങിയാണ്. സാമ്പ്രോ അവിടെ ഒരു ഇന്ത്യൻ ടൈപ്പ് ടോയ്ലറ്റാണ് ആകെയുള്ളത്. ഇതിവർ വന്നൊരു ചായയൊക്കെ വെച്ച് തരാൻ വേണ്ടിയിട്ടുള്ളൊരു ചെറിയൊരു കിച്ചൺ. അതൊക്കെ ശരി. സൂര്യൻ നേരിട്ട്.
നമ്മുടെ കൂടുതലെ ടീം രാവിലെ തന്നെ സൺറൈസ് കാണാൻ വേണ്ടിയിട്ട് അവിടെ നിൽക്കുകയാണ്. ഇതാണ് മോഫ്ലാങ്ങിൻ്റെ സേക്രഡ് ഫോറസ്റ്റ്. ഈ സേക്രഡ് ഫോറസ്റ്റാണ് ഇപ്പോൾ നമ്മളിപ്പം കാണാൻ പോകുന്നത്. പോയി ചിറാപ്പുഞ്ചിയിൽ ഒരുപാട് ബാമ്പു കൊണ്ട് താൽക്കാലികമായി കെട്ടിയ പടികളും കല്ലുകൊണ്ടുള്ള പടികളും ഇറങ്ങി നമ്മൾ എത്തിക്കഴിഞ്ഞാൽ ഈ പ്രകൃതി സുന്ദരമായ സ്ഥലത്ത് ഇതൊക്കെ ഈ കല്ലുകളൊക്കെ കണ്ടല്ലോ. ഈ ഓരോ ഡെക്കറാണ്. ഈ ഒരു ഡെക്ക് കഴിഞ്ഞാൽ അടുത്ത ഡെക്ക്. ഇതാണ് വേശ്പഡാം വാട്ടർഫാൾസ്. അങ്ങനെ ഞാൻ നടന്ന് ക്ഷീണിച്ച് ഇവിടെ എത്തി. എങ്ങനെയുണ്ട് മേലെ? മായൂരം വാട്ടർഫോൾസിൽ ഇറങ്ങി എത്തണമെങ്കിൽ എത്തിക്കഴിഞ്ഞാൽ ഇത് കാണുമ്പം ആ ഒരു സ്റ്റീവൻ സ്പിൽബർഗിൻ്റെ ഒരു ഫിലിം ഉണ്ടായിരുന്നല്ലോ, എന്തൊരു അവതാറിലൊരു കാണുന്നൊരു ബ്രിഡ്ജിൻ്റെ ഇനി ഈ കാണുന്ന ബാമ്പു പടിയെല്ലാം കയറി വേണം. കാണുന്നത് ഒന്നല്ല, ഇങ്ങനെ കിലോമീറ്റർ കണക്കിന് പോകാനുണ്ട്. ഇങ്ങനെ ചവിട്ടി കയറണം. കാണുന്ന ഇത് മുഴുവൻ ഈ ചവിട്ടി കയറേണ്ട അത് വരിക്കും. സൈനൊക്കെ കയറി വരുന്നുണ്ട്. ഇനി ഇങ്ങനെ ഇതിൻ്റെ ഒരു 10 ഇരട്ടിയും കൂടി കയറാൻ എൻ്റെ തുടക്കം മാത്രം. നമ്മുടെ ടീമിലെ അംഗങ്ങളാണ്. നല്ല
Okay, thank you. Morning. ഞങ്ങളിപ്പോൾ ചിറാപുഞ്ചിയിൽ ഹോട്ടലിൽ നിന്ന് രാവിലെ ട്രെക്കിങ്ങിന് വേണ്ടി പോവാം. ആ ചെരിഞ്ഞ വണ്ടി ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. अब लो पीछे लो एक बार इधर से पकड़ो ये जाना पड़ेगा ये भी पकड़ो चलो पीछे लो भैया हो जाएगा ओके ओके भाई साहब ठीक है थैंक यू നമ്മുടെ മലയാളികളുടെ ബുദ്ധി എന്ന് പറഞ്ഞാൽ ആ പൊങ്ങാത്ത വണ്ടി നമ്മൾ പൊക്കി കൊടുത്തു. ഡബിൾ ഡെക്കർ റൂട്ടിലേക്ക് ഇങ്ങനെ ഏകദേശം 2500 പടികൾ ഇറങ്ങിയിട്ട് വേണം പോവാൻ. ഏകദേശം 4 കിലോമീറ്ററോളം പടി താഴേക്ക് ഇറങ്ങണം. 2-3 കിലോമീറ്ററോളം 3-3.5 കിലോമീറ്ററോളം പടി തന്നെ താഴേക്ക് ഇറങ്ങണം. പിന്നെ അത് കഴിഞ്ഞ് അത്രയും നമ്മൾ മേലേക്ക് കയറണം. ഇതാണ് ഈ റൂട്ട്. ഒരു ഫാമിലിയൊക്കെ തളർന്ന് ക്ഷീണിച്ച് വരുന്നുണ്ട്. നമ്മളിപ്പോൾ ഇറങ്ങാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഞാൻ ഏകദേശം 1 കിലോമീറ്ററോളം 1000 പടി ഇറങ്ങി. ഇനി 2000-2500 പടി ബാക്കിയുണ്ട് ഇറങ്ങാൻ. ഇതാണ് സ്ഥിതി. മണിക്കൂർ നേരത്തെ നടത്തത്തിനൊടുവിൽ ഞങ്ങൾ ഡബിൾ ഡെക്കർ ബ്രിഡ്ജിനടുത്തെത്തി. ഏകദേശം രാവിലെ ഒരു 7 മണിക്ക് നടക്കാൻ തുടങ്ങിയിട്ട് 2 മണിക്കൂർ 25 മിനിറ്റായി. ജസ്റ്റ് പടികൾ കയറിയിട്ടും ഇവിടെ എത്താൻ. ഇവർക്കൊരു കാവൽ ദൈവം പോലെ തന്നെ ഒരു ഇതെന്താ വെച്ചാൽ ഈ നാച്ചുറലായിട്ടാണ് ഈ മരങ്ങൾ കൊണ്ട് തന്നെയാണ് ഈ ബ്രിഡ്ജുകളൊക്കെ ആക്കിയിരിക്കുന്നത്. അങ്ങനെയാണ് ഈ ഗ്രാമവാസികൾ ഇവിടെ യാത്ര ചെയ്യാൻ എത്തുന്നത്. வந்துட்டீங்களா? அப்படி டயர்ட் ஆயிடுச்சா? ഇത് ആക്ച്വലി ഡബിൾ ഡെക്കറാണ്. നമ്മൾ ഡബിൾ ഡെക്കർ ബ്രിഡ്ജിലൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഡബിൾ ഡെക്കർ ഈ നാച്ചുറലായിട്ട് 2 വേരുകളുണ്ടായി. ആ വേരുകൾ രണ്ടും കൂടി അവർ യോജിപ്പിച്ചത് ഇതാണ്ട. ഇവിടെ തന്നെ ഇങ്ങനെ വേരാണ്. ഈ വേര് അങ്ങോട്ട് പടർന്നു കയറുന്നുണ്ട്. ഇവിടുത്തെ ആൾക്കാർ ഈ വഴിയാണ് പോകുന്നത്. ഇങ്ങനെയാണ് ഈ ബ്രിഡ്ജ്. ഇങ്ങനെ ഡബിൾ ഡെക്കർ ബ്രിഡ്ജിൻ്റെ അടുത്തെത്തി കുറേ സമയം സ്പെൻഡ് ചെയ്തു. ഇവിടുന്ന് ചെറിയൊരു മാഗിയും സാൻഡ്വിച്ചൊക്കെ കഴിച്ചു. അതിന് ഷൂട്ടിങ്ങിലൊക്കെ തിരക്കിലാണ്. 2 പേര് വന്നിട്ട് ഇങ്ങനെ പ്രകൃതി ആസ്വദിച്ചിട്ട് ഇങ്ങനെ മേലെ വന്നിരിക്കുന്നുണ്ട്.